फ्रेंड्स अस्सलाम वालेकुम वेलकम बैक टू माय चैनल एंड हस लिटिल वर्ल्ड ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബ്രൊക്കോളി തോരനുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ബ്രൊക്കോളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബ്രൊക്കോളി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒരു വെജിറ്റബിൾ ആണ്. കുറേ വിറ്റാമിനും കാൽസ്യംസും വിറ്റാമിൻ എ സി കാൽസ്യം ഫോളിക് ആസിഡ് ഒക്കെയുള്ളൊരു നല്ല ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു വെജിറ്റബിളാണ്. കുറേ മിനറൽസും ഉള്ളൊരു വെജിറ്റബിൾസാണ് ഈ ബ്രൊക്കോളി എന്ന് പറയുന്നത്. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു വെജിറ്റബിളാണ് ഈ ബ്രൊക്കോളി. നമ്മളിപ്പോൾ ഇവിടെ ഒരു പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ടർമറിക് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ ഈ ബ്രൊക്കോളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ബ്രൊക്കോളിക്ക് ക്യാൻസറിന് തടയാനുള്ള കഴിവ് വരെയുണ്ട്. ഷുഗർ ലെവൽ കുറയ്ക്കാനും ഒക്കെ കഴിയുന്ന ഒരു വെജിറ്റബിളാണ് ബ്രൊക്കോളി. നമ്മൾ ബ്രൊക്കോളി ഇങ്ങനെ ഓരോ ഇതളായി കട്ട് ചെയ്യുമ്പോൾ വലുതാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതാണെങ്കിൽ അത് അതേപോലെ തന്നെ നമ്മൾ ആ ടെർമറിക് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ഇതളായിട്ട് പൊട്ടിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. സമയമില്ലെങ്കിലും 15 മിനിറ്റെങ്കിലും വെക്കണം. ഇതിലിപ്പോൾ ജേംസോ എന്തെങ്കിലും വിഷാംശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടെർമറിക് വാട്ടറിൽ ഇത് ഇട്ട് വെക്കുന്നത്. ഇതിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ കുറക്കാൻ പറ്റിയ ഒരു വെജിറ്റബിളാണ് ഈ ബ്രൊക്കോളി. പ്രായമാകുമ്പോൾ തലച്ചോറിലെ കോശങ്ങൾക്ക് വരുന്ന ചേഞ്ചസ് ഒരു പരിധിവരെ കുറക്കാൻ ഈ ബ്രൊക്കോളിക്ക് കഴിയും. അതുകൊണ്ട് ഇത് ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. യുവത്വം നിലനിൽക്കുവാൻ ഇത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ കൊളസ്ട്രോള് ഷുഗറും ഒക്കെ കുറയാൻ ഇതും വളരെ നല്ലതാണ്. ഇനി ഇത് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇത് ഞാനിവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കളഞ്ഞിട്ട് ഈ ബ്രൊക്കോളി ഒന്ന് നന്നായി കഴുകിയെടുക്കാം. ഇത് നമ്മൾ നന്നായി വൃത്തിയാക്കി കഴുകണം. അതിനുശേഷം ഇത് നമ്മൾ ചെറുതാക്കി നൈസായി കട്ട് ചെയ്തെടുക്കണം. സ്മോൾ ഒനിയൻ, പിന്നെ 1/2 കപ്പ് തേങ്ങ, 5 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് കറിവേപ്പില ഒഴിച്ച് ബാക്കിയെല്ലാം അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെ ബ്രൊക്കോളി ഒരു വലിയ പാത്രത്തിലിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചമ്മന്തിയും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഇട്ട് കൊടുക്കണം. കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കടുക്, ഇനി നമുക്കിതിലേക്ക് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഒരു 3 പീസ് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ ബ്രൊക്കോളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബ്രൊക്കോളി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വെജിറ്റബിൾ ആണ്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. ഇത് നിങ്ങൾ ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ചൊക്കെ അടിപൊളി വേറെ ലെവലാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത്. ബ്രൊക്കോളി മേടിക്കുമ്പോൾ ഞാൻ ഉമ്മാനോട് പറയൽ ഇത് ഉണ്ടാക്കാനാണ്, കാരണം ഇതിൻ്റെ ഒരു ഫേവറേറ്റായി മാറിയിട്ടുണ്ട്. കാരണം നല്ലൊരു യമ്മി ആണ് ഇത്. ഇത് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് തുറന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെയും 2 മിനിറ്റും കൂടി കുക്ക് ചെയ്യാം. പിന്നെ നോക്കുമ്പോൾ നമ്മൾ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മളിത് സെമി കുക്കാണ് ചെയ്യേണ്ടത്. ഇത് സെമി കുക്ക് വെജിറ്റബിൾ ആണ്. ഇതിനെങ്കാട്ടി അടിപൊളിയാണ് ഇതിൻ്റെ സൂപ്പ്, ബ്രൊക്കോളി സൂപ്പ്. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ റെസിപ്പി ഇന്ത്യയിലുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. സീ യു നെക്സ്റ്റ് വീഡിയോ. ബൈ. അസ്സലാമു അലൈക്കും.